ഹലോ ഗായ്സ്, വൈബർ ജെകെയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ സ്വന്തമായിട്ട് GoPro Hero 9 സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് സ്വന്തമാക്കാനുള്ള കാരണം എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു എൻ്റെ വീഡിയോസിന് ക്ലിയർ ഇല്ല, സൗണ്ടിന് ക്ലിയർ ഇല്ല എന്നുള്ളത്. ആ ഒരു പരാതി തീർക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാൻ എൻ്റെ വ്ളോഗേഴ്സിൻ്റെ സ്വപ്നമായിട്ടുള്ള ഹീറോ GoPro 9 സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ്, ചെറിയൊരു അൺബോക്സിങ് എന്നുള്ളൊരു വീഡിയോ ആണ്. പിന്നെ നമ്മൾ ഈ യൂട്യൂബിലൊക്കെ കാണുന്ന പോലെ ടെക്കി ആയിട്ടുള്ള ആൾക്കാർ സംസാരിക്കുന്ന രീതിയിലല്ല, എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ചെറിയൊരു അൺബോക്സിങ് അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ GoProൻ്റെ ഫീച്ചേഴ്സ് അറിയാനാണ് ഈ വീഡിയോ കാണാൻ വരുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു അത്ര ഒരു എഫക്റ്റീവ് ആയിരിക്കില്ല. എന്നാലും എനിക്കറിയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, പിന്നെ എൻ്റെ ഒരു സന്തോഷം നിങ്ങളെ അറിയിക്കുക, അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതുമാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിൽ കൂടുതലായിട്ടൊന്നും നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ട എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോവാം. പിന്നെ ഈ ബാക്ക്ഗ്രൗണ്ട് സെറ്റാക്കി തന്നത് എൻ്റെ രണ്ട് ഫ്രണ്ട്സാണ്. ഒന്ന് എൻ്റെ ക്യാമറാമാനായിട്ടുള്ള ബാസിത്ത്, പിന്നെ എൻ്റെ ഒരു ആസിർ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ഫ്രണ്ട്സാണ്. അവരാണ് ഈ ബാക്ക്ഗ്രൗണ്ട്, ഈ ആംബിയർ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി തന്നത്. അപ്പോൾ അവർക്ക് ആദ്യം തന്നെ ഒരു താങ്ക്സ് പറയാണ്. പിന്നെ അതിൻ്റെ ശേഷം നമുക്ക് നമ്മുടെ ചടങ്ങിലോട്ട് പോവാം. കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, ചടങ്ങിലോട്ട് പോവാം. എന്നിട്ട് ഞാൻ വേണമെങ്കിൽ ഈ ആംബിയൻസ് കുറച്ചൊന്ന് ഒരു സിനിമാറ്റിക് രൂപത്തിലൊരു വീഡിയോ എടുത്തിട്ട്, എൻ്റെ GoProയിൽ വീഡിയോ എടുത്തിട്ട് അതിൻ്റെ വിഷ്വലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് GoProയുടെ അൺബോക്സിങ്ങിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ പുറം മോഡിയിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പിന്നെ ഇതിൻ്റെ കുറച്ച് ഫീച്ചേഴ്സ് ഇതിൻ്റെ സൈഡിൽ എഴുതിയിട്ടുണ്ട്, അത് എന്തൊക്കെയാണെന്ന് ഞാൻ വായിച്ചു തരാം. 20 മെഗാ പിക്സൽ ക്യാമറയാണ്. പിന്നെ ഇതിനകത്ത് 5K ആൻഡ് 4K സപ്പോർട്ടഡ് ആണ്. പിന്നെ 33 ഫീറ്റ്, അതായത് 10 മീറ്റർ അടി വരെ നമുക്ക് വാട്ടർ പ്രൂഫിംഗ് ആണ്. വിത്തൗട്ട് ഗെയ്സ് ആണ് കേട്ടോ. സ്റ്റോക്ക് കണ്ടീഷനിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ വോയിസ് കൺട്രോളർ ഉണ്ട്, പിന്നെ സ്ലോമോ ഉണ്ട്, പിന്നെ ഇതിനകത്ത് ടൈം വാർപ്പ് ഉണ്ട്, അതേപോലെ ലൈവ് സ്ട്രീം ഉണ്ട്, പിന്നെ റോ ഉണ്ട്, അതേപോലെ വെബ്കാം മോഡാക്കാം, ടച്ച് സ്ക്രീൻ ഉണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും കുറച്ച് ഫീച്ചേഴ്സ്. പിന്നെ ഇതിൻ്റെ സൈഡിൽ വേറൊരു ഇതും കൂടെ ഉണ്ട്, ഇതിനകത്ത് എന്തൊക്കെയാണെന്നുള്ളത് അത് നമുക്ക് അൺബോക്സ് ചെയ്യുമ്പോൾ കാണാം. അപ്പോൾ അൺബോക്സ് ചെയ്യാണ്. ഫസ്റ്റ് ഇതിനകത്ത് നമുക്ക് നല്ലൊരു പൗച്ച് കിട്ടുന്നുണ്ട്. പൗച്ച് കണ്ടോ, GoProയുടെ ലോഗോ ഒക്കെ വെച്ചിട്ടുള്ള നല്ലൊരു ഹൈ ക്വാളിറ്റി പൗച്ച് തന്നെയാണ്. പിന്നെ നമ്മൾ സിബ് ഓപ്പൺ ആക്കാൻ പോകുന്നു. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയുള്ളതെന്നുള്ളത് ജസ്റ്റ് കാണാം. കണ്ടോ, ഇത്രയും ഐറ്റംസാണ് ഇതിനകത്ത് ഉള്ളത്, സ്റ്റോക്ക് GoProയുടെ അകത്തുള്ളത്. ഒരു ചാർജറിൻ്റെ കേബിള്, ഒരു മൗണ്ട്, വേറൊരു മൗണ്ട്, ഇത് രണ്ടുമാണുള്ളത്. പിന്നെ ഉള്ളത് നമ്മുടെ കുറച്ച് സ്റ്റിക്കറും മാനുവലും ഒക്കെ ഉണ്ട്, അത് നമുക്ക് ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, അത് നമുക്ക് നോക്കാം. പിന്നെ ഉള്ളത് നമ്മുടെ GoPro Hero 9. അപ്പോൾ ഇനി ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം, പവർ ഓൺ ചെയ്യാം. അതിന് മുമ്പ് നമുക്ക് ബാറ്ററി ഇടണം. ഞാൻ നേരത്തെ ബാറ്ററി പറഞ്ഞിട്ടുണ്ടോയെന്ന് അറിയില്ല. ബാറ്ററി സ്റ്റോക്കിനകത്ത് ഒരു പീസ് ബാറ്ററി ഉണ്ട് കേട്ടോ. ബാറ്ററി ഇടുന്നുണ്ട്. ബാറ്ററി ഇട്ടു, ലോക്ക് ചെയ്തു. ഇത് ലോക്ക് നല്ല ടൈറ്റ് ഉണ്ട് കേട്ടോ, കാരണം വാട്ടർ പ്രൂഫ് കേസ് ആയതുകൊണ്ടാണെന്നൊന്നും അറിയില്ല. ഇനി പവർ ഓൺ ചെയ്യാം. പവർ ഓണായി. ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് നമുക്ക് പവർ ഓൺ ആകുമ്പോൾ തന്നെ കിട്ടുക. ഇതിന് മുമ്പ് നമുക്ക് കുറച്ച് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതായത് ലാംഗ്വേജ് സെറ്റിങ്സ്, ടൈം, ഡേറ്റ് കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുണ്ട്. പിന്നെ വരുന്നത് ഇങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. ഇതിനകത്തുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടെക്കി ആയിട്ടുള്ള ആൾക്കാർ പറയുന്ന പോലെ ഡീറ്റെയിൽസ് ആയിട്ടുള്ളൊരു റിവ്യൂ ഇപ്പോൾ എനിക്ക് പറയാൻ അറിയില്ല, കാരണം ഞാൻ ഇങ്ങനത്തെ ഒരു സാധനം യൂസ് ചെയ്തിട്ടില്ല ലൈഫിൽ ഇതുവരെ. സോ ഇതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു റിവ്യൂ നെക്സ്റ്റ് നമുക്കൊരു വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ജസ്റ്റ് എടുത്തൊരു സന്തോഷത്തിൻ്റെ പുറത്ത് ഇതിനെക്കുറിച്ച് ജസ്റ്റ് ഒരു ഓപ്പണിങ് അത്രയേ ഉള്ളൂ. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് കണ്ടോ, ബാക്കിൽ നമുക്കൊരു ഫ്രണ്ടിലും ബാക്കിലും സ്ക്രീനാണ്. പക്ഷേ ഈ സ്ക്രീന് മാത്രമേ നമുക്ക് ടച്ചായിട്ട് അവൈലബിൾ ഉള്ളൂ. ഈ സ്ക്രീന് നമുക്ക് ടച്ചല്ല. പിന്നെ
ഇതിൻ്റെ നമുക്ക് ഫ്രെയിമിൻ്റെ ഗ്ലാസ് ഊരാം. ഇത് ഇവിടെ കടന്നോട്ടെ, ഒരു സ്ക്രീനിനൊരു പ്രൊട്ടക്ഷൻ എന്നുള്ള ലെവലിൽ. ഇത് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ എടുക്കുന്ന വീഡിയോസിനൊന്നും ക്ലിയർ കിട്ടില്ല. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ മൗണ്ടില്ലേ, ഇത് നമുക്ക് ഇതിൻ്റെ മുകളിൽ സെറ്റായിട്ട് വരുന്നതാണ്. ഇത് നമുക്ക് എന്തെങ്കിലും ഡാമേജ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇത് റീപ്ലേസ് ചെയ്യാൻ പറ്റും. ഈ ഒരു ഇത് മാത്രം നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ലെൻസ് നമുക്ക് വൈഡ് ആംഗിൾ എടുക്കണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ വേറെ പോർട്രേറ്റോ അങ്ങനെ എന്തെങ്കിലും ലെൻസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ലെൻസ് നമുക്ക് റിമൂവ് ചെയ്തിട്ട് വേറെ ലെൻസ് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. സോ ഇതിൻ്റെ ഈ GoPro 9ൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനുള്ള എല്ലാ പാർട്സും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് മേടിച്ചിട്ട് ഇടാൻ പറ്റും. പിന്നെ ഇതിനകത്ത് കോംബോ പാക്കെല്ലാം വരുന്നുണ്ട്. കോംബോ പാക്കിനകത്ത് എന്താ പറയുക, കുറേ ഐറ്റംസുകളുണ്ട്. അതായത് സ്റ്റിക്ക് കാര്യങ്ങൾ, പിന്നെ കവറ്, ഇതിൻ്റെ എന്താ പറയുക കവറിങ്, പിന്നെ അങ്ങനത്തെ കുറേ മൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ നമുക്കിപ്പോൾ ബഡ്ജറ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു ബേസിക് ആയിട്ടുള്ളൊരു പൗച്ചാണ് എടുത്തിരിക്കുന്നത്, ഒരു പാക്കാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇത്ര എനിക്കിപ്പോൾ എന്താ പറയുക, നമുക്കൊരു റിവ്യൂ എന്നുള്ള ലെവലിൽ സംസാരിക്കാൻ പറ്റില്ല. കാരണം ഇത് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും പഠിച്ചിട്ട് വേണം. പിന്നെ ഇതിനെക്കുറിച്ച് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ നല്ല സ്റ്റെബിലൈസേഷനാണ്. സ്റ്റെബിലൈസേഷൻ ഇത് കണ്ടോ, ഹൈപ്പർ സ്മൂത്താണ്. മൂന്ന് ലെവൽ വരെയാണ് ഇതിൻ്റെ സ്റ്റെബിലൈസേഷൻ. പിന്നെ നമുക്ക് ഇതിന് വേണമെങ്കിൽ ഈ വീഡിയോയിൽ തന്നെ നമുക്ക് വാട്ടർ പ്രൂഫിൻ്റെ ഒന്ന് ചെക്ക് ചെയ്ത് തരാം. അത് മാത്രമേ ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ. പിന്നെ ഈ വീഡിയോയിൽ ഈ GoPro Hero 9 എടുത്ത കുറച്ച് ഫുട്ടേജസ്, അതായത് വീഡിയോ ആയാലും അല്ലെങ്കിൽ എന്താ പറയുക ഇതിൻ്റെ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങൾ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അത് മാത്രമേ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്യുന്നുള്ളൂ. പിന്നെ വീഡിയോ ഞാൻ കൂടുതൽ ലെങ്തി ആയിട്ട് കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ സബ്ജക്റ്റ്. ഇതാണ് ഇന്നത്തെ നമ്മളെ വൈബ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് വൈബ് ഉണ്ടാക്കാൻ പോകുന്ന സംഭവം ഈ ഒരു GoPro Hero 9 ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് ഇതിനകത്തുള്ളത്. ബാക്കി വീഡിയോസ് നമുക്ക് വേണമെങ്കിൽ അപ്ലോഡ് ചെയ്യാം. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോസ് നിർബന്ധമായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഇതിനകത്ത് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ള കുറച്ച് വിഷ്വൽസ് ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. വിഷ്വൽസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ, അതിൻ്റെ ക്ലിയറും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ വിഷ്വൽസിലേക്ക് നമുക്ക് പോവാം. ടെസ്റ്റ് ചെയ്തോളാം.